Frank Hertz experiment. So what do you mean by Frank Hertz experiment? We know that the energy levels are discrete. Our Niels Bohr, them are stationary orbital concept. Energy levels are discrete theory. Bohr atom theory. So the experimentally proven experiment on Frank Hertz experiment. So 1913 Niels Bohr energy is quantized in the concept of Bohr atom model. So 1914 he scientist Frank and Hertz, and then the scientist your experiment conducted. The Hertz nu parayunnathu Hertz experiment nokke parayna adayitho nerthella electromagnetic wave and Hertz adeyathinte nephew aanu Gustav Hertz nu parayna. Okay, so ee experiment conducted in 1914 la. Then 1925, Frank and Hertz awarded Nobel Prize in Physics. But 1925, your experiment in the proof or the experiment in the Nobel Prize in the table. Okay, end the experiment. So, it is an evaporated vacuum chamber. So this is evaporated vacuum chamber, plus two. Okay. So if you have a filament, this is filament. So this is plate. Okay. We filament the battery at connect to you. Then the battery on chain as a filament heat over here. Then even the electron emitting. According to the thermionic emission body, filament chudan samayate electron get enough energy, that energy is equal to or greater than the work function of the metal, then electrons are emitted from the metal plate. Right. So thermionic emission body electron is emitted. Then you put a battery, this is variable battery. So if you put a potential, that is V alpha. Look at potential. You would have a grid in the grid. So between filament and grid, there is accelerating potential. Then you would have a plate in the plate in a day, then you would have a battery would connect in the dog. Okay. So this is a retarding potential. Okay, retarding potential. This is retarding potential. So, this plate is the current measure. Now, we have an ammeter connected. Ammeter. Okay. So, this is the retarding potential. So, this is the positive and negative. So, this is the retarding potential. Okay. There. This is plate. This ammeter is the electrons. The electrons in the current measure in the ammeter. So, this is mercury vapors. Mercury vapors. Now, Frank Hertz experiment arrangement. So, evaporated glass tube. Then, this is filament. Then, grid. Then, plate. Okay. Then variable resistor. Okay, well, this variable resistor potential variable in battery. Our arrangement is this filament in a heat a battery. So, you have a retarding potential. Okay. So, this length, the filament is the length, our length, electrons in the mean free path, make a cool light, while the length. And the integral multiple line in length in the so the mean free path is called core of IP, E length.
So, endaan ivada sambhavikkunnathu? Namukku ivide illa electron idine heat cheyyum. Appo ivide electron emit cheyyum. Okay? Ingane electron emit cheyyunna samayathu ivide mercury vapors illa. Mercury vapors illa. Mercury vapors. This is mercury vapors. Appo ee mercury vapors electrons thammile elastic collision nadakkunnathu. Then we know that in the case of elastic collision, momentum and kinetic energy are conserved. Right? Just think of a day boon, energy exchange padunnilla. That is known as elastic collision. Okay, ee potential ingane kootunna samayathu namukku kaanan vendi saadhikkunna oru oru process undu. Right? Accelerating potential kooti varunnu, adhaayathu 0 to 5 volt aa reethiyilekku kooti varuvaanu. So aa samayathu oru particular voltage ettuna samayathu nammal ivide current measure cheyyunnundavu. Okay, aa current measure cheyyunna adayathu plate voltage um adu pole thanne plate current um thammil oru graph ivide varachittundu. Appo ee plate voltage 0 nu increase cheythu increase cheythu increase cheythu varumbo andha samayathine ivide ulla current koodi koodi varunu. Appo parayumbo electrons ingane ഇവിടെ എമിറ്റ് ചെയ്ത് ഇലക്ട്രോൺസ് ഇവിടെ കളക്ട് ചെയ്യപ്പെടുന്നുണ്ട്. സോ കറന്റ് കൂടി വരും. ഫോർ എ പെർട്ടിക്കുലർ വാല്യൂ ഓഫ് പൊട്ടൻഷ്യൽ 4.9 ഇലക്ട്രോൺ വോൾട്ട് ആ സമയത്ത് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ പെട്ടെന്ന് കറന്റ് ഡിക്രീസ് ചെയ്യും. ഓക്കെ, then വീണ്ടും കറന്റ് വോൾട്ടേജ് കൂട്ടുന്ന സമയത്ത് ഇങ്ങനെ കറന്റ് കൂടി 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 വീണ്ടും ഇതിന്റെ ഡബിൾ ആകുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ 10 വോൾട്ട് ആണെങ്കിൽ ഒരു 10 വോൾട്ട് ആകുന്ന സമയത്ത് വീണ്ടും ഇത് താഴോട്ടേക്ക് വരും. ഓക്കെ, വീണ്ടും 15 വോൾട്ട് ആകുന്ന സമയത്ത് ഇങ്ങനെ പോയി പോയി ഇവിടെ നിന്ന് വീണ്ടും താഴേക്ക് വരും. നമുക്ക് ഇങ്ങനെ ഒരു പീക്കും അതുപോലെ തന്നെ ഒരു ഡിപ്പും നമുക്ക് കിട്ടും. സോ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? സോ ഇലക്ട്രോൺസ് മെർക്കുറി വേപ്പറായിട്ട് കൊളൈഡ് ചെയ്യുന്നു. ഓക്കെ, പറയുമ്പോൾ 0 to 2 volt, 3 volt, 4 volt ഒക്കെ ദാറ്റ് കൊളീഷൻ ഈസ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് കൊളീഷൻ. ബട്ട് ദ വോൾട്ടേജ്, ദ പ്ലേറ്റ് വോൾട്ടേജ് അപ്രോച്ചസ് ടു 4.9 ഇലക്ട്രോൺ വോൾട്ട് ഓർ 4.9 വോൾട്ട്. At that time, this collision become inelastic collision. That is, voltage 4.9 voltage करके तुम बंदे संभव ही कुछ जाल कि mercury आयत ला collision, आ collision inelastic आऊँ नो. न बारे में अल particular voltage ले ये electrons इन्दे नो, अधिन energy ये mercury vapor ने कहीं मारो. അപ്പോൾ എന്താ സംഭവിക്കുക? ആ ഇലക്ട്രോണിന്റെ എനർജി കുറയും. അപ്പോൾ ആ ഇലക്ട്രോണിന്റെ എനർജി കുറയുന്ന സമയത്ത് ആ ഇലക്ട്രോൺ എന്ത് സംഭവിക്കും? അതിന് പ്ലേറ്റിലേക്ക് എത്തിയാൻ വേണ്ടി പറ്റില്ല. സോ ഇവിടെ നിന്ന് തന്നെ അത് പിന്നെ അതിന് ഇവിടെ എത്താൻ പറ്റാത്ത ഒരു അവസ്ഥ വരും. സോ എന്താണ് 4.9 വോൾട്ടിൽ ഇലക്ട്രോൺ വോൾട്ടിൽ സംഭവിക്കുന്നത്? അതായത് മെർക്കുറി ദ ഫസ്റ്റ് എക്സൈറ്റഡ് ലെവൽ, ആ ഫസ്റ്റ് എക്സൈറ്റഡ് ലെവൽ അതിന്റെ എനർജി ഡിഫറൻസ് എന്ന് പറയുന്നത് 4.9 ഇലക്ട്രോൺ വോൾട്ട് ആണ്. സോ ആ ഒരു പെർട്ടിക്കുലർ വോൾട്ടില് മറ്റൊരു കാര്യം കൂടി കാണാൻ വേണ്ടി പറ്റുന്നത് ഈ ഇവാക്വേറ്റഡ് ഗ്ലാസ് ട്യൂബിൽ നിന്ന് ഒരു സ്പെക്ട്രം പുറത്തേക്ക് വരുന്നു. ആ സ്പെക്ട്രത്തിന്റെ വേവ് ലെങ്ത് മെഷർ ചെയ്തപ്പോ അതിന്റെ വേവ് ലെങ്ത് എന്ന് പറയുന്നത് ദാറ്റ് ഈസ് 2536 angstrom. ആ മെർക്കുറി ആറ്റംസ് ചെറിയ എനർജി കിട്ടുന്ന സമയത്തും അത് അബ്സോർബ് ചെയ്യുന്നു.
അതൊരു ഫസ്റ്റ് എക്സൈറ്റഡ് ലെവലിലേക്ക് പോകാൻ വേണ്ടിയുള്ള എനർജി ഉണ്ടെങ്കിൽ മാത്രമേ ആ മെർക്കുറി ആറ്റം വേപ്പർ എന്തെയുള്ളൂ എനർജി അബ്സോർബ് ചെയ്യൂ. ഓക്കെ, സോ നമുക്ക് നോക്കാം 2536 ആംഗ്സ്ട്രോം. ആ ഇത്രയും വേവ് ലെങ്ത്, ഈ വേവ് ലെങ്ത് ആണ് ഫസ്റ്റ് എക്സൈറ്റഡ് എനർജി, അതായത് ഫസ്റ്റ് എക്സൈറ്റഡ് ലെവലും മെർക്കുറിയുടെ ഫസ്റ്റ് എക്സൈറ്റഡ് ലെവലും ഗ്രൗണ്ട് ലെവലും തമ്മിലുള്ള എനർജി ഡിഫറൻസ് എന്ന 4.9 ഇലക്ട്രോൺ വോൾട്ട്. Then we know that E equal to H nu na kya bale? Lenge E equal to H c by lambda na. H namo kariya Planck's constant 6.63 into 10 raised to 34 bale. Adu bolte ne C 3 into 10 raised to 8 E 4.9 electron volt. Okay. സോ അതിനെ നമ്മൾ ജൂളിലേക്ക് കൺവേർട്ട് ചെയ്യാം 1.6 × 10⁻¹⁹. അപ്പോൾ ആ വാല്യൂ കൂടി നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ലാംഡ ഈക്വൽ ടു എന്ത് കിട്ടും? ലാംഡ ഈക്വൽ ടു എന്താ വരിക? എച്ച് സി ബൈ ഇ. അപ്പൊ അവിടെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ എച്ചിന്റെ വാല്യൂ 6.3 × 10⁻¹⁴ അല്ലേ, ഇൻറ്റു 3 × 10⁻⁸ ഓക്കേ ഡിവൈഡഡ് ബൈ 4.9. അത് നമ്മൾ ജൂളിലേക്ക് കൺവേർട്ട് ചെയ്യാം, ദാറ്റ് ഈസ് ഈക്വൽ ടു 1.6 × 10⁻¹⁹. ഈ വാല്യൂ ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാല്യൂ ആണ് ലാംഡ ഈക്വൽ ടു 2536 ആംഗ്സ്ട്രോം. ഈ ഫ്രീക്വൻസിയിലെ ലൈറ്റ് ആണ് ഇവിടെ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, സോ ദിസ് എക്സ്പെരിമെന്റ് ഷോസ് ദ എവിഡൻസ് ഓഫ് ഡിസ്ക്രീറ്റ് എനർജി ഓഫ് എൻ ആറ്റം. അപ്പോൾ ആറ്റത്തിന്റെ ഓരോ ഓർബിറ്റിലും അല്ലെങ്കിൽ ആറ്റത്തിലുള്ള എനർജി ഡിസ്ക്രീറ്റ് ആണ്, കണ്ടിന്യൂസ് അല്ല എന്ന് പറയുന്ന ആ ബോർ തിയറിനെ പ്രൂവ് ചെയ്യുന്ന, അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ പ്രൂവ് ചെയ്യുന്ന എക്സ്പെരിമെന്റ് ആണ് ഈ ഫ്രാങ്ക് ഹേർട്സ് എക്സ്പെരിമെന്റ്. ഓക്കെ, അപ്പൊ നമ്മളൊരു ഫിസിക്സിലെ ഒരു കാര്യം നമ്മളെ തിയറട്ടിക്കലി പറയുകയാണെങ്കിലും അത് എക്സ്പെരിമെന്റലി പ്രൂവ് ചെയ്തതിന് ശേഷം മാത്രമേ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, എന്നാൽ മാത്രമേ ആ തിയറിക്ക് അത് ഫിസിക്സോ അല്ലെങ്കിൽ നമ്മുടെ വേൾഡ് അത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. സോ അങ്ങനെ ബോർ സ്റ്റേഷനറി ഓർബിറ്റ് ഓർ ഡിസ്ക്രീറ്റ് എനർജി ലെവൽ അല്ലെ എനർജി ക്വാണ്ടൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൂവ് ചെയ്ത എക്സ്പെരിമെന്റ് ആണ് ഫ്രാങ്ക് ഹേർട്സ് എക്സ്പെരിമെന്റ്. ഓക്കെ, സോ ഒന്നുകൂടി ഞാനിത് പറയാം, ഈ ഒരു എക്സ്പെരിമെന്റിന്റെ ഇമ്പോർട്ടൻസ് ദ എനർജി ലെവൽസ് ആർ ഡിസ്ക്രീറ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ് പ്രൂവ് ചെയ്യാനുള്ളതാണ്. സോ ഇവിടെ ഉണ്ടാകുന്ന ഇവാക്വേറ്റഡ് ഗ്ലാസ് ചേംബർ, സോ ഇവാക്വേറ്റഡിലൂടെ മാത്രമേ ഇലക്ട്രോൺ എമിറ്റ് ചെയ്യുള്ളൂ, കാരണം ഇവിടെ എയർ ഉണ്ടെങ്കിൽ ചെയ്യില്ല, കാരണം ഇതിന്റെ പ്രഷർ നമ്മൾ കുറക്കാം, കുറച്ചിട്ട് എന്നാൽ മാത്രമേ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുള്ളൂ. സോ ഫിലമെന്റ് ഹീറ്റ് ചെയ്യുക, ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യുന്നു, ദെൻ ഒരു പെർട്ടിക്കുലർ, അതായത് 4.9 ഇലക്ട്രോൺ വോൾട്ട് വരെ അല്ലെ ഒരു 4.5 ഇലക്ട്രോൺ വോൾട്ട് വരെ ഈ കൊളീഷൻ ഇലാസ്റ്റിക് കൊളീഷൻ ആയിരുന്നു. ഒരു 4.9 ഇലക്ട്രോൺ വോൾട്ട് ആകുന്ന സമയത്ത് ആ അതായത് ഇതിനിടയിലുള്ള വോൾട്ടേജ് അപ്രോക്സിമേറ്റ്ലി 5 വോൾട്ട് ആകുന്ന സമയത്ത് നിങ്ങളിവിടെ കാണിക്കുന്നത് 5 വോൾട്ട് ആകുന്ന സമയത്ത് ഇതിങ്ങനെ ഇലക്ട്രോൺ ഇങ്ങനെ ഇവിടെ എത്തുന്ന പ്ലേറ്റിൽ എത്തുന്ന ഇലക്ട്രോണിൻ്റെ അളവ് കൂടി കൂടി വന്നിട്ടുണ്ടായിരുന്നു, അതായത് ആ പ്ലേറ്റ് കറണ്ട് കൂടി. ഓക്കെ, ദെൻ ആ ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് എത്തുന്ന സമയത്ത് കറണ്ട് കുറയുന്നു, കാരണം ആ പെർട്ടിക്കുലർ വാല്യൂ ഓഫ് വോൾട്ടേജ് ഈ ഇലക്ട്രോൺ എന്ത് ചെയ്യുന്നു, ഇലക്ട്രോണും അതുപോലെ തന്നെ ആ മെർക്കുറി വേപ്പറായിട്ടുള്ള കൊളീഷൻ ഇലാസ്റ്റിക് ആയി മാറുന്നു. ദാറ്റ് മീൻസ് ദ എനർജി ഓഫ് ഇലക്ട്രോൺ ഈസ് ട്രാൻസ്ഫേർഡ് ടു ദ മെർക്കുറി ആറ്റംസ്. അപ്പോൾ മെർക്കുറി ആറ്റം എക്സൈറ്റഡ് ലെവലിലേക്ക് പോവുകയും ഉടൻ തന്നെ അത് എന്തെയ്യുന്നു ഗ്രൗണ്ട് ലെവലിലേക്ക് പോവുകയും ചെയ്യുന്നു. ആ സമയത്ത് പുറത്തേക്ക് ഒരു ഇലക്ട്രോൺ മാഗ്നറ്റിക് റേഡിയേഷൻ, പുറത്തേക്കൊരു ഫ്രീക്വൻസിയുള്ള, അതായത് 2536 ആംഗ്സ്ട്രോം ഫ്രീക്വൻസിയുള്ള ഒരു ലൈറ്റ് പുറത്തേക്ക്.
okay then adinishesham veendum kaanunnathu ee 5 volt 10 volt aagumbodana ee prathivasam veendum kaanunnathu so aa samayathu endha sambhavikkunne koodal koodal current ivada varunnunde prathayathil sambhavikkunnathu koodal electrons ivarnu emit cheyunu koodal electrons emit cheyunu appo endha sambhavikkya koodal vapor mercury vapor ne aa oru particular adutha volt endila 4.9 okay the window adutha 15 volt il ethumbol idu sambhavikkum okay ab ivda nammal oru grid um idinu chesha retarding potential vechirikkanalla reason endha nu vechal namukku chila electrons chalappo oru 4.9 oru 6 voltage undu nu irikka ab idu ee mercury vapor nu oru 5 voltage kodutha baaki 1 voltage adinu undavu ab ivda retarding potential vechilla endha sambhavikkya ആ ഇലക്ട്രോൺ കൂടി ഇവിടെ എത്തും അപ്പോൾ നമുക്ക് ഇത് കറക്റ്റ് വാല്യൂ മെഷർ ചെയ്യാൻ പറ്റുന്നില്ല അപ്പോൾ കുറച്ച് എനർജി ഉള്ള അതായത് ഇലക്ട്രോൺസ് ആ ഇലക്ട്രോൺസിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ എന്ത് ചെയ്തത് റിട്ടാർഡിംഗ് പൊട്ടൻഷ്യൽ വെച്ചിരിക്കുന്നത് കാരണം ഈ പ്ലേറ്റിന് ചെറിയൊരു നെഗറ്റീവ് കൊടുത്ത് അപ്പോൾ വരുന്ന ഇലക്ട്രോൺ ഇലക്ട്രോൺ റിപ്പൽ ചെയ്തു പോകും ഓക്കെ അപ്പോൾ ചെറിയ ചെറിയ എനർജി ഉള്ളതിനെയൊക്കെ ഇലക്ട്രോണുകൾ ഒഴിവാക്കാനാണ് ഇങ്ങനെ ഈ ഒരു പെർട്ടിക്കുലർ ഇതിൽ റിട്ടാർഡിംഗ് ഇത് കൊടുത്തിരിക്കുന്നത് ഓക്കേ സോ അപ്പോൾ നമുക്കറിയാം ഈ ഒരു വേവ് ലെങ്ത് എന്ന് പറയുന്നത് മെർക്കുറി വേപ്പർ എക്സൈറ്റഡ് ലെവലിലേക്ക് പോയിട്ട് ഗ്രൗണ്ട് ലെവലിലേക്ക് ജമ്പ് ചെയ്തപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുന്ന ആ വേവ് ലെങ്ത് ആണ് അത് നമ്മൾ മെഷർ ചെയ്തു വി നോ ദാറ്റ് ഈ ഈക്വൽ എച്ച് ന്യൂ ഓക്കേ ഈ ഈക്വൽ എച്ച് ന്യൂ ദെൻ ന്യൂ ഈക്വൽ സി ബൈ ലാംഡ ദെൻ ഈ ഈക്വൽ എച്ച് സി ബൈ ഇ അല്ല ന്യൂ ഈക്വൽ ടു സോറി ലാംഡ ഈക്വൽ എച്ച് സി ബൈ ഇ h ന്റെ വാല്യൂ സബ്സ്റ്റിറ്റ് ചെയ്തു ദെൻ നമുക്ക് കിട്ടുന്ന വാല്യൂ 2536 ആംസ്ട്രോം ഓക്കേ ഈ ഒരു എക്സ്പെരിമെന്റോട് കൂടി നമ്മുടെ ദ ഡിസ്ക്രീറ്റ് എനർജി ലെവൽ ഓർ എനർജി ക്വാണ്ടൈസേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് അവിടെ പ്രൂവ് ചെയ്യാം ഓക്കേ സോ ദിസ് ഈസ് ഫ്രാങ്ക് ഹേർട്സ് എക്സ്പെരിമെന്റ് ഫ്രാങ്ക് ഹേർട്സ് എക്സ്പെരിമെന്റിന്റെ അനിമേറ്റഡ് വീഡിയോസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത് സോ അവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും ദ ഫിലമെന്റ് so that filament emit electrons okay so this is ub is what is the plate ne daily the voltage measure cheyunnathana adu pole thanne ug nu parayunnathu grid ne daily the voltage measure cheyunnathana okay adu pole thanne avade oru ammeter undu adu nammal plate current measure cheyunnathana okay then ivada oru graph kaanunnunda okay aa graph nammal oro collision le aa graph ne shape inoru dip nammal kaanunnunda that means electrons and energy complete mercury ku kodukkaan then mercury and excited level like ettunu agana excited level like ettu udan thana adu thaayikku jump cheyyunnadu aa samayathe oru radiation porthikku povunu so adinde wavelength nu parayana 2536 angstrom aanu namukara idinde adayathu first excited level um ground level um thammile mercury yude energy level 4.9 electron volt aanu ഓക്കെ സോ ഇതിന്റെ മൾട്ടിപ്പിൾ വരുന്ന സമയത്ത് ഈ പ്രോസസ് നടക്കുന്നതാണ് അതാണ് ഈ ഗ്രാഫിൽ കാണിക്കുന്നത് സോ ഓരോ കേസിൽ കാണിക്കുന്ന സമയത്തും എന്ത് സംഭവിക്കുന്നു ഈ ഗ്രാഫ് ഓരോ രീതിയിലെ പോകുന്ന സമയത്ത് 4.9 അതുപോലെ അതിന്റെ വീണ്ടും അതിന്റെ ഇരട്ടി ആകുന്ന സമയത്ത് ഇതേപോലെ മാക്സിമം പോയി താഴേക്ക് വരുന്നതാണ് സോ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് എനർജി ഡിസ്ക്രീറ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു 4.9 വോൾട്ടിന്റെ മൾട്ടിപ്പിൾ വരുന്ന സമയത്ത് ഇലക്ട്രോൺസ് അതിന്റെ എനർജി കംപ്ലീറ്റ് ആർക്ക് കൊടുക്കുന്നത് മെർക്കുറിക്ക് കൊടുക്കുന്നത്
സോ ആ സമയത്ത് മാത്രമേ മെർക്കുറി അത് അബ്സോർബ് ചെയ്യുന്നുള്ളൂ, അല്ലാത്ത കേസിൽ എന്ത് സംഭവിക്കുന്നു, മെർക്കുറി അത് അബ്സോർബ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നമുക്ക് ആ ബോർ കൺസെപ്റ്റ്, അതായത് ഡിസ്ക്രീറ്റ് എനർജി ലെവലിൽ നിന്നുള്ള കൺസെപ്റ്റ് ഇവിടെ ഫ്രാങ്ക് ഹേർട്സ് എക്സ്പെരിമെന്റ് വെച്ചിട്ട് അത് പ്രൂവ് ചെയ്യാണ്, എക്സ്പെരിമെന്റലി പ്രൂവ് ചെയ്യാണ്. ദാറ്റ് ഈസ് എക്സ്പെരിമെന്റൽ റിസൾട്ട് ഈസ് എക്സലന്റ് എഗ്രിമെന്റ് വിത്ത് തിയററ്റിക്കൽ റിസൾട്ട്. ദാറ്റ് മീൻസ് ദ എനർജി ഈസ് ക്വാണ്ടൈസ്ഡ്. ഓക്കെ.